ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിൻ്റെ പുതിയ ഒരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത് നമ്മുടെ സ്മാർട്ട് ഫോണിൻ്റെ സൗണ്ട് എങ്ങനെ വർദ്ധിപ്പിക്കാം എന്നുള്ളതാണ്. സോ നമുക്ക് ടൈമൊന്നും വേസ്റ്റ് ചെയ്യാതെ നേരെ വീഡിയോയിലോട്ട് പോകാം. അതിന് മുന്നേ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാം, അപ്പുറത്ത് വരുന്ന ഒരു ബെല്ലൈക്കനോട് പ്രസ് ചെയ്യാം. സോ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. സോ ഫ്രണ്ട്സ്, ഫസ്റ്റ് ഓഫ് ഓൾ നമ്മൾ ഇതിനായിട്ടൊരു ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യേണ്ടതുണ്ട്. ആപ്ലിക്കേഷൻ്റെ പേര് സ്പീക്കർ ബൂസ്റ്റ് എന്നാണ്. സോ ഈ ഒരു ആപ്ലിക്കേഷൻ നമുക്ക് പ്ലേ സ്റ്റോറിൽ അവൈലബിൾ ആണ്. ആപ്പ് ഞാൻ ഇവിടുന്ന് ഓപ്പൺ ചെയ്തു. നമ്മൾ ഈ ഒരു ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുന്ന സമയത്ത് തന്നെ അവർ നമുക്കൊരു വാർണിംഗ് തരുന്നുണ്ട്. നമ്മൾ ഇതിന് സെറ്റ് ചെയ്തതിനേക്കാളും കൂടുതൽ നമ്മൾ ഓഡിയോ കൂട്ടുന്ന സമയത്ത് നമ്മുടെ കേൾവിക്കോ അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു സ്മാർട്ട് ഫോണിൻ്റെ സ്പീക്കേഴ്സിനോ അതല്ലെങ്കിൽ ഈ ഒരു ഡിവൈസ് തന്നെ കേടുവരാനുള്ള സാധ്യതയുണ്ട് എന്നാണ് പറയുന്നത്. സോ ഈ ഒരു സംഭവം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അത്യാവശ്യമാണെന്നുണ്ടെങ്കിൽ മാത്രം കുറച്ച് കൂട്ടി ഉപയോഗിക്കാം. വെറുതെ നമ്മൾ കൂട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ ഡിവൈസ് തന്നെ കേടുവരാനുള്ള സാധ്യതയുണ്ട് എന്നാണ് അവർ പറയുന്നത്. സോ നമുക്ക് വേണ്ട സാഹചര്യത്തിൽ നമ്മളിത് ഓക്കെ എന്നുള്ള ഈ ഒരു ബട്ടൺ ക്ലിക്ക് ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലൊരു ഇൻ്റർഫേസ് കാണാൻ സാധിക്കും. ഇവിടെ നമുക്ക് ബൂസ്റ്റ് എന്ന് പറയുന്നൊരു ഓപ്ഷൻ മുകളിൽ കാണാൻ സാധിക്കും. സോ അത് നമ്മൾ ജസ്റ്റ് കുറച്ച് ഇൻക്രീസ് ചെയ്ത് കൊടുക്കുക. സോ നമ്മൾ കുറച്ച് കൂട്ടി കഴിഞ്ഞാൽ നമുക്കിവിടെ കാണാൻ സാധിക്കും. എൻ്റെ ടച്ചിങ് സൗണ്ടാണ് നിങ്ങളിപ്പോൾ കേൾക്കുന്നത്. സോ അത് തന്നെ വളരെയധികം കൂടുതലാണ് ഇപ്പോൾ നമുക്ക് കാണാൻ സാധിക്കും. ഇത് നമ്മൾ കംപ്ലീറ്റ്ലി കുറച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കേൾക്കാൻ സാധിക്കും ചെറിയൊരു സൗണ്ട് മാത്രമാണുള്ളത്. നമ്മൾ 60% കൂട്ടി. നിങ്ങൾക്കിപ്പോൾ കേൾക്കാൻ സാധിക്കും വളരെയധികം നമ്മുടെ സൗണ്ട് വർദ്ധിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഏത് സംഭവം ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിലും നമുക്ക് ഇതുപോലെ തന്നെ സൗണ്ട് കൂടുതലായിട്ട് നമുക്ക് കേൾക്കാൻ സാധിക്കും. ഞാൻ കൂടുതലായിട്ട് കേൾപ്പിക്കാത്ത എന്താണെന്ന് വെച്ചാൽ 2 പ്രോബ്ലം ഉള്ളത് കൊണ്ടാണ്. ഒന്നെന്ന് പറഞ്ഞാൽ കോപ്പി റൈറ്റിൻ്റെ ഇഷ്യൂ ഉള്ളത് കൊണ്ടാണ്. രണ്ടാമത്തെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ഡിവൈസിന് തന്നെ എന്തെങ്കിലും സംഭവിക്കാനുള്ള സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് നമ്മൾ 60%-ലൊക്കെ ഇട്ട് കഴിഞ്ഞാൽ എന്തെങ്കിലും പറ്റുന്ന അവർ തന്നെ വാർണിംഗ് പറയുന്നത് കൊണ്ടാണ് ഞാനത് കേൾപ്പിക്കാത്തത്. നമുക്കിവിടെ എഴുതിയിരിക്കുന്നത് കാണാൻ സാധിക്കും നിങ്ങളുടെ തന്നെ റിസ്കിൽ തന്നെ ഈ ഒരു ആപ്ലിക്കേഷൻ ഉപയോഗിക്കുക എന്നുള്ളതാണ്. സോ ഈ ഒരു ആപ്പ് ഡൗൺലോഡ് ചെയ്യാനുള്ള ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് അത്യാവശ്യമാണെന്നുണ്ടെങ്കിൽ മാത്രം ഡൗൺലോഡ് ചെയ്ത് ഉപയോഗിക്കുക. അല്ലാതെ നമ്മൾ വെറുതെ ഉപയോഗിച്ച് നമ്മുടെ സ്മാർട്ട് ഫോൺ കേടെടുത്തേണ്ട ആവശ്യമില്ല എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. സോ അത്യാവശ്യം ഉണ്ടെന്നുണ്ടെങ്കിൽ മാത്രം ഉപയോഗിക്കുക. ഞാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. സോ ഫ്രണ്ട്സ്, ഈ ഒരു ചെറിയ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം. അപ്പുറത്ത് വരുന്ന ഒരു ബെല്ലൈക്കനോട് പ്രസ് ചെയ്യാം. സോ ഒരുപാട് പേരുടെ സ്മാർട്ട് ഫോണുകളിൽ ഈ ഒരു പ്രോബ്ലം ഉണ്ടെന്ന് അറിയാൻ സാധിച്ചു. സോ വീഡിയോ പറ്റുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യാം. സോ നമുക്ക് നാളെ 5 മണിക്ക് മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ടിൽ ദെൻ, ടേക്ക് കെയർ ആൻഡ് ഗുഡ് ബൈ.